കുളിച്ചു വന്ന കുട്ടപ്പായ്ക്ക് ഭാര്യയെ കണ്ട് കാതൽ വന്നു. പെട്ടി നേരെ വെക്കാൻ ഭാര്യ മറന്നു. കുട്ടപ്പായുടെ കുർത്ത കത്തിപ്പോയി. കാരണം കുട്ടപ്പായാണെങ്കിലും കത്തിച്ചത് ഭാര്യ ആയതുകൊണ്ട് കുട്ടപ്പായി കട്ടക്കലിപ്പായി. കിളിപോയ കുട്ടപ്പായി കല്യാണ സാരി കട്ട പുകയാക്കി. ഇത് കണ്ട് ഭാര്യ പൊട്ടിക്കരഞ്ഞു. രംഗം വഷളായത് കണ്ട് രംഗപ്രവേശനം ചെയ്ത അന്നമ്മച്ചേടത്തി പൊട്ടിച്ചിരിച്ചു. തള്ളയുടെ ഒരു കൊലച്ചിരിയെന്ന് മരുമോളും അമ്മച്ചയ്ക്ക് പ്രാന്തായെന്ന് കുട്ടപ്പായും ചിന്തിച്ചെന്നപ്പോൾ അന്നമ്മച്ചേടത്തി ആ ഗ്രാൻഡ് വെടി പൊട്ടിച്ചു. പുളിമൂട്ടി സിൽക്സിലെ ഡിസ്കൗണ്ട് സെയിൽ തുടങ്ങി. കത്തിയതും കരിഞ്ഞതും എടുത്ത് കളഞ്ഞേച്ചേ. സ്റ്റോക്ക് തീരുന്നതിന് മുമ്പ് കാറെടുത്ത് കത്തിച്ച് വിട്ട. കേട്ട പാതി കേൾക്കാത്ത പാതി കുട്ടപ്പായി കുടുംബവുമായി പുളിമൂട്ടി സിൽക്സിലേക്ക് കുതിച്ചു പോയി. ഇഷ്ടം പോലെ ഓഫർ നമ്മുടെ സ്വന്തം പുളിമൂട്ടി സിൽക്സിൽ. ആനുവൽ ഡിസ്കൗണ്ട് സെയിൽ. സാരികൾ, ജെന്റ്സ് വെയർ, ലേഡീസ് വെയർ, കിഡ്സ് വെയർ എല്ലാത്തിനും വമ്പൻ ഡിസ്കൗണ്ട്. ഓഫറിനായി തൊട്ടടുത്ത പുളിമൂട്ടി സിൽക്സ് സന്ദർശിക്കൂ.